അസ്സലാമലൈക്കും. ബഹുമാനപ്പെട്ട ഉസ്താദ്മാരെ, മാതാപിതാക്കളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, അസ്സലാമലൈക്കും. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനമാണ് നബിദിനം അഥവാ മീലാദുൻ നബി. മീലാദ് എന്ന വാക്കിന്റെ അർത്ഥം ജന്മദിനനാൾ എന്നാണ്. മീലാദുൻ നബി, മീലാദ് ഷരീഫ്, ഈദ്, മീലാദ് എന്നൊക്കെയുള്ള വിശേഷണങ്ങൾ പ്രവാചകൻ മുഹമ്മദിന്റെ ജന്മനാളിനെയും ആഘോഷങ്ങളെയും സൂചിപ്പിക്കുന്നവയാണ്. ഒരു നാൾ ഹിറാ ഗുഹയിൽ പ്രാർത്ഥനയിലും ധ്യാനത്തിലും മുഴുകിയിരിക്കെ ജിബ്രീൽ അലൈഹിസ്സലാം തങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ഖുർആൻ ഓതി കേൾപ്പിച്ചു. വായിക്കുക, സൃഷ്ടികർത്താവായ നിന്റെ നാഥന്റെ നാമത്തിൽ വായിക്കുക. മനുഷ്യനെ ഒട്ടിപ്പിടിപ്പിക്കുന്ന വസ്തുവിൽ നിന്ന് അവൻ സൃഷ്ടിച്ചു. പേന കൊണ്ട് പഠിപ്പിച്ച അത്യുദാരനാണ് നിന്റെ രക്ഷിതാവ്. മനുഷ്യന് അറിവില്ലാത്തത് മനുഷ്യനെ അവൻ പഠിപ്പിച്ചു. ഇവയാണ് ആ വചനങ്ങൾ. ഈ സമയത്ത് തങ്ങൾക്ക് 40 വയസ്സായിരുന്നു. മുഹമ്മദ് നബിയുടെ നിർദ്ദേശങ്ങൾ, കൽപ്പന, അനുവാദം, മാതൃക എന്നിവ സുന്നത്തി എന്നറിയപ്പെടുന്നു. പരസ്പര സ്നേഹത്തിലും സഹായത്തിലും അധിഷ്ഠിതമായ ജീവിതമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നയിച്ചിരുന്നത്. പ്രപഞ്ച സൃഷ്ടികളിൽ കാരുണ്യം ചൊരിഞ്ഞുകൊണ്ടും വിനയാനിതരായി പരസ്പരം നന്മകൾ ചെയ്തുകൊണ്ടും അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നന്ദിയോടെ എങ്ങനെ ജീവിക്കണമെന്ന് അദ്ദേഹത്തിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. ഈ നബിദിനത്തിൽ നമുക്ക് മുഹമ്മദ് നബിയുടെ പാദം പറ്റുവാൻ അല്ലാഹു തആല തൗഫീഖ്